ഗാനഗന്ധർവൻ യേശുദാസിന്റെ ആദ്യ സിനിമാ ഗാനം റെക്കോർഡ് ചെയ്തിട്ട് ഇന്ന് 60 വർഷം തികയുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ജാതി ഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന വരികൾ പാടിക്കൊണ്ടായിരുന്നു ലോകസംഗീത ചരിത്രത്തിൽ പുതുയുഗ പിറവി കുറിച്ച അരങ്ങപ്രവേശം. ആ ദിനം മുതൽ ചലച്ചിത്ര സംഗീത ലോകത്ത് മറ്റൊരു കാലം പിറക്കുകയായിരുന്നു. പിന്നീട് ഓരോ സംഗീതാസ്വാദകരുടെ സന്തോഷത്തിലും സങ്കടത്തിലും വിജയത്തിലും പരാജയത്തിലുമെല്ലാം യേശുദാസ് കൂട്ടായി. എം ബി ശ്രീനിവാസിന്റെ ഈണത്തിൽ ജാതിഭേദം മതദ്വേഷം എന്ന ഗുരുദേവ ശ്ലോകം പാടി യേശുദാസ് പിന്നണി ഗായകനായി ഇറങ്ങിയേറിയത് 1961 നവംബർ 14. ഭരണി സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിംഗ്. ശബ്ദലേഖകൻ വിഖ്യാതനായ കോടീശ്വര റാവു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണിത്. ഓരോ വേദിയിലും യേശുദാസ് എന്ന ഗായകൻ എത്തുമ്പോൾ ഈ ഗാനത്തോടെയാണ് അദ്ദേഹം ജനതയെ അഭിസംബോധന പോലും ചെയ്യുന്നത്. പക്ഷെ ഇന്നും ആ പാട്ടുപാടി അഭിനയിച്ചത് ആരാണ് എന്നത് ഒരു തർക്ക വിഷയമാണ്. ആദ്യത്തെ കണ്മണി പെണ്ണായിരിക്കണം, അമ്മയെ പോലെ ഇരിക്കണം, മുഖം അമ്പേ പോലെ ഇരിക്കണം. പിന്നീടുള്ള ചരിത്രം മലയാളിക്ക് മനഃപ്പാഠമായി. ദക്ഷിണാമൂർത്തി, ദേവരാജൻ, ബാബുരാജ്, രാഘവൻ, എം കെ അർജുനൻ എന്നീ സംഗീത സംവിധായകരിലൂടെ യേശുദാസ് മലയാളിയുടെ മാറ്റാനാകാത്ത ശീലമായി. മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളേ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ. ദാസേട്ടന്റെ നാട്ടുകാരായി മലയാളി അഹങ്കരിച്ചപ്പോൾ ആ ശബ്ദം കടം വാങ്ങി മറുനാട്ടുകാർ ആദരിച്ചു. പച്ചക്കിളികൾ തോളോട് പാട്ടിക്കുയിലോ മടിയോട് ഭൂലോകം ആനന്ദത്തിന്റെ 8 തവണ ദേശീയ പുരസ്കാരം, 24 തവണ കേരള സംസ്ഥാന പുരസ്കാരം, വിവിധ സംസ്ഥാനങ്ങളുടെ മികച്ച ഗായകനുള്ള മറ്റ് അവാർഡുകൾ വേറെ. പത്മ പുരസ്കാരം നൽകിയും രാജ്യം ആ പ്രതിഭയെ ആദരിച്ചു. മതിയെന്ന് യേശുദാസ് പറഞ്ഞിട്ടും പിന്നാലെ പോയ പുരസ്കാരങ്ങളുമുണ്ട്. രാമകഥാഗാനലയം മംഗളമെന്ന തമ്പുരുവിൽ പകരുക സാഗരമേ ശ്രുതിലയ സാഗരമേ. കേട്ടാലും കേട്ടാലും മതിവരാത്ത ആ ശബ്ദമധുരം സ്റ്റുഡിയോയിൽ പതിഞ്ഞ വർഷം മലയാളി വീണ്ടും ഓർക്കുകയാണ്. ഇനിയും കേൾക്കാനിരിക്കുന്ന അതിമധുരമായ ഗാനങ്ങളുടെ സ്വപ്നത്തിൽ ന്യൂസ് ഡെസ്ക്, മനോരമ ന്യൂസ്.